വോയസ്ത്രത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തിന് ശേഷമാണ് നമ്മളൊരു വീഡിയോയുമായിട്ട് വരുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ലോക്ക്ഡൗണോ കാര്യങ്ങളെല്ലാം ആയിരുന്നു, നമുക്കങ്ങനെ യാത്രയോ വണ്ടിയുടെ വീഡിയോസോ ട്രാവൽ വീഡിയോസോ ഒന്നും നമുക്ക് ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ ഇടുമ്പോൾ ഒരു വ്യത്യസ്തകരമായിട്ടുള്ളൊരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു. സോ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ആ ഒരു വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ കാണിക്കാൻ പോകുക എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഇത്രയും ഗ്യാപ്പ് വന്ന സ്ഥിതിക്ക് നല്ലൊരു സംഭവം ചെയ്യണമല്ലോ. നിങ്ങൾക്ക് ജീവിതയാത്രയിൽ നമ്മൾ എല്ലാ ദിവസവും കാണുന്ന ഒരു സംഭവം, പക്ഷേ അതിനെക്കുറിച്ച് ഡീപ്പറായിട്ട് നമുക്കറിയത്തില്ല, എന്താണ് ആ സംഭവം നമുക്കറിയത്തില്ല. സോ അതിനെപ്പറ്റിയായിരിക്കും ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ സ്റ്റേ ട്യൂൺഡ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത ദിവസത്തെ വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കേണ്ടതിന്. എടുത്തു പറയാൻ ചരിത്രങ്ങളും തിരുത്തി കുറിക്കാനാവാത്ത റെക്കോർഡുകളുമായി ഇന്നും ജൈത്രയാത്ര തുടങ്ങുന്ന ഒരുവന്റെ കഥ, ആ ഒരു കഥയാണ് നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത്. നിരത്തിലൂടെ പോകുമ്പോൾ പല തവണയായി പല വട്ടങ്ങളായി നമ്മൾ കാണുന്ന ഒരു വണ്ടിയാണ് ആംബുലൻസ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് അതിനെപ്പറ്റിയുള്ള ഇൻഡെപ്ത് ആയിട്ടുള്ള ഡീറ്റെയിൽസും എന്താണ് ഇതിൻ്റെ അകത്തുള്ളത്, എങ്ങനത്തെ തരത്തിലുള്ള ആംബുലൻസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ല. പലരും ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട് പല സാഹചര്യങ്ങൾ, പക്ഷെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അവർക്കൊന്ന് ഓവർലുക്ക് ചെയ്യാനോ എന്താണ് അതിൻ്റെ അകത്തുള്ള സംഭവങ്ങൾ എന്നോ ഒന്നും ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് നോക്കാനോ അറിയാനോ ഉള്ള സാഹചര്യം ആയിരിക്കത്തില്ല. പക്ഷെ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഈ വീഡിയോ എന്ന് പറയുന്നത് ഇതിനെപ്പറ്റിയുള്ള ഇൻഡെപ്ത് ഡീറ്റെയിൽസ്, എന്തൊക്കെ ആംബുലൻസ് ആണ് നിരത്തിലുള്ളത്, ഏതൊക്കെ മോഡേൺ ടെക്നോളജിയുള്ള ആംബുലൻസ് ആണ് നിരത്തിലുള്ളത് എന്നുള്ള ഒരു ഡീറ്റെയിൽസ് ആയിരിക്കും ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുക എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്ന ആംബുലൻസ് എന്ന് പറയുന്നത് കേരളത്തിലെ അഡ്വാൻസ് ടെക്നോളജി, അതായത് അഡ്വാൻസ് ടെക്നോളജി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആംബുലൻസ് വളരെ ചുരുക്കമാണ് കേരളത്തിലുള്ളത്. അങ്ങനത്തെ ഒരു വണ്ടിയാണ് ഇതെന്ന് പറയുന്നത്. ഹരിത ആംബുലൻസ് സർവീസസ് തൊടുപുഴ, അവരുടെ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു ആംബുലൻസ് ആണ് ഇതെന്ന് പറയുന്നത്. സോ ഇതിനെപ്പറ്റിയായിരിക്കും ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം. സോ ഇതിനകത്ത് നമുക്കറിയാത്ത കുറേ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ബ്രീഫ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് ഇവിടുത്തെ ഉള്ള ചേട്ടന്മാരോട് ചോദിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഈ വണ്ടിയുടെ അമരക്കാരൻ പൈലറ്റ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തി തരാം. 6 വർഷത്തോളം ഈ വണ്ടിയുടെ കപ്പിത്താൻ എന്ന് വേണം നമുക്ക് വിശേഷിപ്പിക്കാൻ, സുധീർ ബ്രോ. ഈ ബ്രോ ആണ് ഈ വണ്ടിയുടെ എൻ്റയർ ചുമതല ഏറ്റെടുക്കുക എന്ന് പറയുന്നത്. അതോടൊപ്പം ഈ വണ്ടിയുടെ സ്റ്റാഫ് നേഴ്സായി വർക്ക് ചെയ്യുന്ന ആൽബിൻ ബ്രോ ഉണ്ട്. ഇവർ രണ്ടുപേരുമാണ് മെയിനായിട്ട് ഈ വണ്ടിയുടെ സേവനം അനുഷ്ഠിക്കുക എന്ന് പറയുന്നത്. നമുക്ക് ഈ വണ്ടിയുടെ ഒരു കോൺടാക്ട് കിട്ടി എങ്ങനെയാന്ന് ചോദിച്ചാൽ അനന്ത് ബ്രോ കൂട്ടാണ്, അനന്ത് ബ്രോ ത്രൂ ആണ്. അനന്ത് ബ്രോ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. സോ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സോ അപ്പോൾ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാതെ ഡയറക്റ്റ് നമുക്ക് വണ്ടിയുടെ അകത്തുള്ള ഡീറ്റെയിൽസിലോട്ട് കയറുന്നതിന് മുമ്പ് ഞാൻ വണ്ടിയുടെ ഔട്ടർ അപ്പിയറൻസിനെ പറ്റി ചെറിയൊരു നച്ചല് ഞാൻ നിങ്ങൾക്ക് തരാം. ഈ വണ്ടി എന്ന് പറയുന്നത് ഫോഴ്സിൻ്റെ 3050 വണ്ടിയാണ് ഇതെന്ന് പറയുന്നത്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, കേരളത്തിൽ വളരെ അപൂർവങ്ങളാണ് നിയോനാറ്റൽ ICU പ്ലസ് ഇൻക്യുബേറ്റർ സർവീസ് ഉള്ള ആംബുലൻസ് എന്ന് പറയുന്നത്. സോ അതിൽ ഒരു വണ്ടിയാണ് ഹരിത ആംബുലൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്നത്. വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ സൈഡിലോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫുൾ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും എല്ലാമാണ്. അതുപോലെ ഒരു കുഞ്ഞുവാവയുടെ പടമുണ്ട്. ഇതെന്ന് എന്താണെന്ന് ചോദിച്ചാൽ ഇൻക്യുബേറ്റർ സർവീസ് ഉള്ള വണ്ടി ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റിക്കർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ICU ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ് ആംബുലൻസ് ആണെന്നുള്ള ഒരു സ്റ്റിക്കർ ബാഡ്ജിങ് എല്ലാം ഉണ്ട്. 24 എമർജൻസി സർവീസ് ആണെന്നുള്ള ബാഡ്ജിങ്ങും ഉണ്ട്. നമ്മളപ്പോൾ സൈഡിലോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് അത്ര അറിയത്തില്ല, എമർജൻസി ഡോറാണോ അതോ ഓക്സിജൻ്റെ ഡോറാണോന്ന് എനിക്ക് അറിയത്തില്ല. സോ അത് നമുക്ക് അവരോട് ചോദിക്കാം. പിന്നെ ബാക്കിലോട്ട് വരുമ്പോൾ വീണ്ടും അവരുടെ ആ ഒരു നമ്പറും കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ആണ് കൊടുത്തിരിക്കുകയെന്ന് പറയുന്നത്. സോ ഇതാണ് വണ്ടിയുടെ ഔട്ടർ ലുക്ക് എന്ന് പറയാനുള്ളത്. വേറെ പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പുറത്തും ഈ ഒരു സൈഡിലും ആ സെയിം അപ്പുറത്തെ കൂട്ടുള്ള ഡിസ്പ്ലേയും ആ ഒരു ഡീറ്റെയിൽസും എല്ലാം ആണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ പറയുന്നതിനെക്കാട്ടി നല്ലത് ഇതിൻ്റെ സ്റ്റാഫ് നേഴ്സ് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഈ വണ്ടി ഓടുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു സ്റ്റാഫ് നേഴ്സ് മസ്റ്റാണ്. കാരണം ഇത്രയും അഡ്വാൻസ്ഡ് വണ്ടി ആയതുകൊണ്ടും ടോപ്പ് ലെവൽ വണ്ടി ആയതുകൊണ്ടും ഈ വണ്ടിയിലൂടെ മസ്റ്റായിട്ട് സ്റ്റാഫ് നേഴ്സ് വേണം. സോ ഞാൻ സ്റ്റാഫ് നേഴ്സിനെ നേരത്തെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നായിരുന്നല്ലോ, അൽവിൻഡ്രോ വേണം. സോ ബ്രോയാണ് ഇതിൻ്റെ സ്റ്റാഫ് നേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ബ്രോയോട് നമുക്ക് ചോദിക്കാം ഇതിനകത്ത് എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്നും എന്തൊക്കെയാണ് ഇൻഡെപ്ത് കാര്യങ്ങളും എന്താണെന്ന് നമുക്ക് ചോദിക്കാം. സോ ബ്രോ നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങാം. സോ ഇത് അപ്പോൾ ഇത് എന്താണ് ഓക്സിജൻ സിലിണ്ടർ ആണ്? ഇത് പോർട്ടബിൾ ഓക്സിജൻ സിലിണ്ടർ. ഇത് നമ്മുടെ പേഷ്യന്റിനെ നമ്മൾക്കിപ്പം ഈ പേഷ്യന്റ് നമ്മൾ വണ്ടിയിൽ വരെ എത്തിക്കണല്ലോ. ഓക്സിജൻ സപ്പോർട്ടിലൊക്കെ ഉള്ള പേഷ്യന്റ് ആണെങ്കിൽ നമുക്ക് ഇത് ഈ ഓക്സിജൻ സിലിണ്ടർ നമുക്ക് ക്യാരി ചെയ്യാവുന്ന സൈസ്
ലൈറ്റ് വെയിറ്റ് ഓക്സിജൻ സിലിണ്ടറാണ്. അപ്പൊ നമുക്ക് പേഷ്യന്റിനെ ഇപ്പൊ കിടക്കുന്ന ഐ സിയുലാണെങ്കിൽ ആ ഐ സിയു നമ്മൾ ഈ ട്രോളിയോട് സഹിതം ഈ ട്രോളിയിൽ തന്നെയാണ് നമ്മൾ എടുത്തോണ്ട് വരുന്നത്. ഓക്കെ, നമ്മൾ ഈ ട്രോളിയിൽ എടുത്തോണ്ട് വന്ന ഈ ഓക്സിജൻ നമുക്ക് സപ്പോർട്ട് വേണ്ടി വരുമ്പോൾ ഈ ഓക്സിജൻ നമ്മൾ കൊണ്ടുപോകും. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടിയിലെ സെന്റലൈസ്ഡ് വേറെ ഓക്സിജൻ ഉണ്ട്. ഓക്കെ, അതാണ് ഈ രണ്ടാണ് അല്ലേ? ഈ രണ്ട് സൈഡിലും രണ്ട് വലിയ ഓക്സിജൻ സിലിണ്ടർ. ഞാൻ ചെറുതൊക്കെ ഗസ്റ്റ് ചെയ്യുന്ന കറക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടുമാണ് മെയിൻ ഓക്സിജൻ സിലിണ്ടർ എന്ന് പറയുന്നത്. സോ ബ്രോ, അതുപോലെ ഒരു കാര്യം, ഈ സ്ട്രക്ചർ എന്ന് പറയുന്നത് എന്തോ സ്പെഷ്യാലിറ്റി ഇല്ല ഇത്? ലൈക്ക് ഇങ്ങനെ വീല് വരാൻ കാരണം ഇത് നമുക്ക് കൊണ്ടുവരുന്ന ഐ സി വരെ നമുക്ക് ട്രോളി നമുക്ക് അവിടെ കൊണ്ടുവരണം, ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ചേഞ്ച് ചെയ്യാം, വേറെ ട്രോളിലേക്ക് ചേഞ്ച് ചെയ്യാൻ നമുക്ക് ഉണ്ട്. ആ ഉണ്ട്. ട്രോളി നമ്മൾ ഇറക്കുന്നത് നമുക്ക് ഇവിടെ ഒരു ലിവർ ഉണ്ട്. ഈ ലിവർ നമ്മൾ വലിച്ച് നമുക്ക് ആ ലോക്ക് വിടിയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ട്രോളി ഇങ്ങനെ ഇറങ്ങിപ്പോയും. ഇത് നേരെ വന്ന് നിന്ന് കഴിയുമ്പോൾ പിന്നെ ഇത് പിന്നീട് മടങ്ങാതിരിക്കാൻ വേണ്ടി ഇവിടെ വേറൊരു ലോക്കോട് ഉണ്ട് നമുക്ക്. ആ ലോക്കോട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രോളി നേരെ തന്നെ വന്നോളും. പിന്നെ വേറെ താഴെ പോകുന്ന നമ്മൾ പേടിക്കൊന്നും വേണ്ട. ഈ ട്രോളി ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരാൾ മതി, നമുക്ക് ഒരു പേഷ്യന്റിനെ ഷിഫ്റ്റ് ചെയ്യാൻ. നമുക്ക് വേണമെങ്കിൽ ഈ ട്രോളി രണ്ട് സൈഡും നമുക്ക് പൊക്കുകയും ചെയ്യാം കേട്ടോ. നമുക്ക് ഹെഡ് പൊങ്ങിയിരിക്കേണ്ട പേഷ്യൻറ്റുകൾ ഉണ്ടാവില്ല, ബി പി ഫോളുള്ളതും അല്ലാതെ നമുക്ക് സാച്ചുറേഷൻ കുറവുള്ള പേഷ്യൻ്റിനൊക്കെ നമ്മൾ ഇച്ചിരി ഹെഡ് എലിവേറ്റ് ചെയ്ത് നമ്മൾ കൊണ്ടുപോകണം. ഈ പൊസിഷനിൽ നമുക്ക് ഇരുത്തി കൊണ്ടുപോകാം. സുപ്പൈൻ പൊസിഷൻ എന്നാണ് പറയുന്നത്. നമ്മൾ സുപ്പൈൻ പൊസിഷനിൽ നമുക്ക് ഇരുത്തി കൊണ്ടുപോകാം. എന്തോ പൊസിഷൻ? സുപ്പൈൻ പൊസിഷൻ. ഇതിന് ഒത്തിരി ടെക്നിക്കൽ ടേംസ് ഉണ്ട് കേട്ടോ, നമ്മൾ അതിനോട്ടൊന്നും കൂടുതൽ കടക്കുന്നില്ല. അപ്പം ഇതെന്താ പറയുക, ഇവിടെ ബി പി പേഷ്യൻസിന് വേണ്ടിയാണ് തോന്നുന്നത്. ബി പി പേഷ്യൻ്റെ നമുക്ക് കാലൊക്കെ പൊക്കി വയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഈ ഭാഗവും നമുക്ക് പൊക്കാവുന്നതാണ്. ഓക്കെ, ഏത് രീതി വേണമെങ്കിലും കേട്ടാ മതിയല്ലോ, അത്രേ ഉള്ളൂ സംഭവം എന്ന് പറയുന്നത്. വെരി സിമ്പിൾ ആണ്, അത്രേ ഉള്ളൂ. ഇത്രേ ഉള്ളൂ സംഭവം, ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് കയറി അങ്ങ് ലോക്കാം. ഇതാണ് ബേസിക്, ഇതിനകത്ത് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. ഇതിനകത്ത് കയറുവാണെങ്കിൽ ഇനി ആണ് ഇതിനകത്ത് സാധനം സാമഗ്രികളെല്ലാം ഇരിക്കുന്നത് എന്ന് പറയുന്നത്. ഇതെന്താണ് സംഭവം? ഇത് സിറിഞ്ചോമ്പ. നമുക്ക് ഈ പേഷ്യന്റിന് മരുന്നുകൾ കണ്ടിന്യൂ ആയിട്ട് പോകേണ്ട മരുന്നുകളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ബി പിക്ക് വേണ്ടിയും അല്ലാതെ ഉള്ള കുറെ മരുന്നുകൾ, സെഡേഷൻ ആയിട്ടൊക്കെ ഉള്ള. അപ്പൊ അത് നമുക്ക് ഒരു നിശ്ചിത അളവിൽ നമുക്ക് ഇതിന്റെ അകത്ത് സെറ്റ് ചെയ്യാം. മണിക്കൂറിൽ എത്ര എന്തേലും പോകണം എന്നുള്ള രീതിയിൽ അവർ ഡോക്ടർമാരെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കും, പറഞ്ഞിരിക്കുന്നതായിരിക്കും. ആ ഒരു ഓർഡർ അനുസരിച്ചായിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ ആ സിറിഞ്ച് വെച്ച് നമുക്ക് പേഷ്യന്റിന് കൊടുക്കേണ്ടത്. അവിടെ മൂന്ന് സിറിഞ്ചും ഉണ്ട്. ഇത് വരുന്നത് ഇത് മരുന്ന് ഫ്ലോ ചെയ്യാൻ വേണ്ടിയുള്ള. അപ്പം ഇത് ഇതെന്റെ അറിവിൽ മറ്റേ കാർഡിയാക് അറസ്റ്റ് വരും, അത് അസംബ്ലേറ്റർ. അപ്പൊ ഇതാണ് ആ സാധനം എന്ന് പറയുന്നത്. സോ ഇത് കാർഡിയാക് അറസ്റ്റ് വരുന്നത് മെയിൻ പേഷ്യൻസിന് വേണ്ടി യൂസ് ചെയ്യുന്ന. കാർഡിയാക് അറസ്റ്റ് വരുന്ന ഷോക്ക് കൊടുക്കേണ്ട പേഷ്യന്റ് ആണെങ്കിൽ ഷോക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. അത്ര ക്രിട്ടിക്കൽ ആണെങ്കിൽ നമുക്ക് ഷോക്ക് കുറെ നമുക്ക് ഇ സി ജി നോക്കുമ്പോൾ നമുക്ക് അറിയണം, നമുക്ക് ഈ ഷോക്ക് കൊടുക്കുന്ന ഹൃദയങ്ങളൊക്കെ ഉണ്ട്. ഷോക്ക് അതിനുവേണ്ടി നമ്മള് ഇത് നമുക്ക് മോണിറ്ററാണ്. നമ്മള് ഇ സി ജി നമുക്ക് കിട്ടും ഇതിന്റെ അകത്ത്. ഇ സി ജി, ഓക്സിജന്റെ അളവ്, ഓൾറെഡി പിന്നെ ബി പി, ഇത് മൂന്നും നമുക്ക് ഇതിന്റെ അകത്ത് അറേഞ്ച് ചെയ്യാൻ പറ്റും. ടെമ്പറേച്ചർ വരെ കിട്ടും. ഓക്സിമീറ്റർ ആണ് തോന്നുന്നത്. ഓക്സിമീറ്റർ നമ്മുടെ കൈ വെച്ച് നമുക്ക് ഓക്സിജൻ സാച്ചുറേഷൻ കിട്ടും, ഓക്സിജന്റെ അളവ്. ഇതിൽ നോക്കി നമുക്ക് ഇ സി ജി നോക്കി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എന്താ ചെയ്യേണ്ട, ഷോക്ക് പൊട്ടുന്നതാണ്. ഇതിലും ഇ സി ജി ഉള്ളതാണ്. ഓക്കെ, സോ ഇതാണ് ഇതിന്റെ ബേസിക് മെയിൻ രണ്ട് സംഭവമാണ് ഇതെന്ന് പറയുന്നത്. മെയിൻ സംഭവം ഇതാണ് വെന്റിലേറ്റർ. ഓ, വെന്റിലേറ്റർ. ഓക്കെ, ഓ അത് ശരിയാട്ടോ. വെന്റിലേറ്റർ, ഇതാണ് വെന്റിലേറ്റർ എന്ന് പറയുന്നത്. ഏറ്റവും താഴെയാണുള്ള സംഭവം. ഇതിന് ഏകദേശം ഈ വെന്റിലേറ്ററിന് നമുക്ക് ഏകദേശം ഒരു 3-4 ലക്ഷം അടുത്ത് വില. 4 ലക്ഷം രൂപ വരും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ വണ്ടിക്ക് ഇപ്പൊ ഏകദേശം എന്റെ അറിവിൽ ഒരു 22-23 ലക്ഷം രൂപ വണ്ടിക്ക്. പക്ഷെ അതിന്റെ അപ്പുറമായിരിക്കും ഇത് ഇങ്ങനെ സെറ്റപ്പ് ചെയ്യാനുള്ള എല്ലാം കൂടെ വരുമ്പോ ഏകദേശം ഒരു എങ്ങനെ പോയാലും ഒരു 45 ലക്ഷം രൂപ അടുത്ത്. അത്ര വരുമല്ലേ? അപ്പൊ ഇന്ത്യയിൽ വർക്കൊക്കെ ചെയ്തതിന്റെ നമ്മള് പിന്നെ എന്തേലും കൂടുതൽ ചെയ്യുന്നു അതിനനുസരിച്ച് പോയിട്ടുണ്ടല്ലോ. അപ്പം ഏകദേശം ഒരു 10-65-70 ലക്ഷം രൂപയുടെ മുതലുണ്ട് ഇതെന്ന് പറയുന്നത്. എല്ലാ സാധനങ്ങളും പറയുന്നത് അല്ലേ? പിന്നെ പ്ലസ് എ സിയും കൂടെ. എ സി നമ്മള് ബേസിക് എ സി വണ്ടിയാ മേടിക്കണമെങ്കിൽ വ്യത്യാസം വരും. ഓക്കെ, ഇതാണ് ഇത്രയാണ് ഇതിന്റെ ഒരു മെയിൻ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് കണ്ടോ, ഇ സി ജി വേരിയന്റ് നോക്കുന്ന ഒരു സംഭവമാണ് ഇതെന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ ഒന്ന് ചുമ്മാ നോക്കി അറിയാൻ പറ്റുമോ? സാച്ചുറേഷൻ നോക്കിയ അട, എന്റെ സാച്ചുറേഷൻ ആണെന്ന് പറയാ 98. ഞാൻ നോർമൽ ആണ്. അത് കൂടുതലാണല്ലേ? നല്ലതാണോ? നല്ല കൂടുതലാണല്ലേ?
അപ്പൊ എന്റെ സാച്ചുറേഷൻ റേറ്റ് ഇത്തിരി കൂടുതലാണ് നാളെ പറയുന്നത്. അപ്പൊ ഇതാണ് ഇത്രയാണ് ഇതിനകത്ത് മെയിൻ സാധനം പറയുന്നത്. അതുപോലെ ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു നിയോനാറ്റൽ പ്ലസ് ഇൻക്യുബേറ്റർ വരുന്നത് കൊണ്ട് ഇത് പിള്ളേർക്ക് വേണ്ടിയുള്ള ഒരു സെറ്റപ്പ് ആണ് ഇതെന്ന് പറയുന്നത്. എന്താ ബ്രോ പിള്ളേർക്ക് വേണ്ടി നമുക്ക് 18 kilo വരെയുള്ള പിള്ളേരെ നമുക്ക് ഈ വെന്റിലേറ്ററിൽ എടുക്കാം. ഓക്കെ, അത് ആ വെന്റിലേറ്റർ എന്ന് പറയുന്നത് നമ്മൾ അഡൾട്സിന് യൂസ് ചെയ്യുന്ന വെന്റിലേറ്ററാണ്. ഓക്കെ, ഫൈൻ ഫൈൻ. ഇത് നമുക്ക് ഉണ്ടായി 400 to 400 gram തൊട്ടുള്ള പേഷ്യന്റിന് നമുക്ക് ഈ വെന്റിലേറ്ററിൽ നമുക്ക് നമുക്ക് ബേബീസിനെ എടുക്കാം. ഓക്കെ, ഫൈൻ. അത്രേ നമുക്ക് ഇതിന്റെ അകത്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതെനിക്ക് തോന്നുന്നു അക്ഷൻ, നമ്മൾ അക്ഷൻ. ഓക്കെ ഓക്കെ, വലിച്ചൊക്കെ എടുക്കുന്നത്. ഓ ഫൈൻ. ഇതിന് എത്രയാണ് ബേസിക് ഇതിനകത്ത് വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? പിന്നെ മരുന്ന് കാര്യങ്ങളൊക്കെ, പിന്നെ മരുന്ന് കാര്യങ്ങൾ, ബേസിക് കാര്യങ്ങളെല്ലാം വരും. പിന്നെ അത്യാവശ്യം സിറഞ്ചുകള് കാര്യങ്ങള്, ചെറിയ ചെറിയ മരുന്ന് സിറഞ്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, മാസ്ക് കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ട, ഗ്ലൗസുകള്, മാസ്ക്, ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. എന്താണെന്ന് ബ്രോ, പൾസ് നോക്കുവാണോ? ബ്രോയ്ക്കും കൂടുതലാണ്, 116. എന്തോ പ്രശ്നമുണ്ട് കേട്ടോ ബ്രോ. അപ്പൊ ഇതാണ് സംഭവം എന്ന് പറയുന്നത്. സോ ഇനി നമ്മൾ പോകണതെയാ, ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ട് ഇതിൻ്റെ അകത്ത്, പിന്നെ പിന്നെ ഒരു സമയം നോക്കാനുള്ള ഒരു സംഭവം അല്ലേ. ഇത്രയാണ് ബേസിക് ഇതിനകത്ത് വരുന്ന കാര്യങ്ങൾ. ഇതാണ് ബൈപാപ്പോടെ ഉള്ള വെന്റിലേറ്ററാണോ? ഓക്കെ, ഫൈൻ ഫൈൻ. നമുക്ക് ഈ വെന്റിലേറ്റർ ഇന്റുവേറ്റ് ചെയ്യാത്ത പേഷ്യന്റിനെ നമുക്ക് ബൈപാപ്പ് മാസ്ക് വെച്ച് തന്നെ കൊണ്ടുപോകുന്ന പറയുന്നതാണ് ബൈപാപ്പ്. ഓക്കെ, ഫൈൻ. മെയിനായിട്ട് നമുക്ക് ഇവിടെ കുറെ ഷെൽഫ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതിനകത്ത് കുറെ എക്യുപ്മെന്റ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് ചോദിക്കാം, ബ്രോ ഇതെന്താണ് ഇതിന്റെ അകത്ത് ഇരിക്കുന്ന സംഭവങ്ങളെല്ലാം? ഞാൻ പറഞ്ഞുതരാം. ഞാൻ കുറച്ച് കുറച്ച് സാധനങ്ങൾ നമുക്ക് വേണ്ട, യൂസ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ ഓരോ സ്ഥലത്ത് വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, ഇത് നമ്മളിപ്പോ കുറച്ച് സാധനങ്ങൾ നമുക്ക് പേഷ്യന്റിനെ നമുക്ക് ഇച്ചിരി റെസ്റ്റ്ലെസ് പേഷ്യന്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് കെട്ടിയിട്ടേണ്ട പേഷ്യന്റുകളൊക്കെ ഉണ്ടാവും, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന നമുക്ക് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മളൊരു ഷീൽഡൊക്കെ, നമ്മുടെ അങ്ങനെ മരിക്കാൻ കിട്ടുന്ന ഷീൽഡുകളൊക്കെ പേഷ്യന് വയ്ക്കുന്ന ഒരു കോളറാണ് ഇത്. ഓക്കെ, നമുക്ക് ഈ ആക്സിഡന്റ് പേഷ്യന്റ് ഒക്കെ വരുമ്പോൾ നമ്മൾ കോളർ വെച്ച് നമുക്ക് കൊണ്ടുപോകണം. ഇതുപോലെ ഹെഡ് ഇമ്മൊബിലൈസറാണ് ഇത്. ഓക്കെ, ഇത് നമ്മൾ പേഷ്യന്റ് നമുക്ക് ബ്ലീഡൊക്കെ ആണെങ്കിൽ നമുക്ക് തല അനക്കാതെ എങ്ങനെയും മാക്സിമം ഇളക്കം തട്ടാതെ കൊണ്ടുപോയില്ല എന്നുള്ളതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഹെഡ് ഇമ്മൊബിലൈസറാണ്. മിക്ക പേഷ്യന്റ് നമ്മൾ ഇത് തന്നെ വെച്ചോണ്ടാണ് പോകുന്നത്, കാരണം നമ്മൾ ഈ വണ്ടി പോകുമ്പോൾ എങ്ങനെ പോയാലും ആട്ടവും ഇളക്കവും ഒക്കെ എണ്ണാണേലും ഉണ്ടാവും, വെച്ചു പോയില്ലേ നമുക്ക്. പിന്നെ നമ്മൾ മരുന്ന് ഇവിടെ വെച്ചിരിക്കുന്നു. പിന്നെ ഇൻഡിവേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട് ഈ ബോക്സിന്റെ അകത്തായിരിക്കുന്നത്. ഇത് ആമ്പുബായ്ക്ക് ആണ്. ആമ്പുബായ്ക്ക് നമ്മൾ പിള്ളേരുടെ ഉണ്ട്, നിയോനെറ്റലിന്റെ ഉണ്ട്, പിന്നെ അഡൾട്ടിന്റെ ഉണ്ട്. ഓക്കെ, നമുക്ക് ബെഡ്ഷീറ്റ്, നമ്മുടെ പി പി കിറ്റ്, നമ്മളെ കോവിഡ് വേണ്ടി നമ്മള് യൂസ് ചെയ്യാൻ കിട്ടുന്നത്. ഈ മൂന്ന് സിറിഞ്ചാകുമ്പോ ചേട്ടൻ മുമ്പ് ഒരു ടെക്നിക്കൽ ടേം പറഞ്ഞായിരുന്നല്ലോ, ബൈപാപ്പ് എന്ന് പറയുന്നത്. അതെന്താ സംഭവം? എന്താ ബൈപാപ്പ് എന്ന് പറയുന്നത്? നമ്മള് പേഷ്യന്റ് ഇൻഡിവേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഉള്ള ഒരു അവസ്ഥയാണ് പേഷ്യന്റ്. നമുക്ക് ശ്വാസം എടുക്കാം, നമുക്ക് എടുക്കാൻ മേലാത്തൊരവസ്ഥ, വലിച്ചെടുക്ക് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, ആ ഒരു അവസ്ഥയിൽ നമ്മള് കൊണ്ടാ നമുക്ക് മാസ്ക് വെച്ച് നമ്മള് ബൈപാപ്പ് മോഡിലിട്ടാണ് നമ്മൾ. ഇതിന്റെ അകത്ത് ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ഇപ്പൊ ഒരു പേഷ്യന്റ് ലൈക്ക് എന്താ പറയുന്നത്, ഇപ്പൊ ക്രിട്ടിക്കൽ ആവുകയാണ് പെട്ടെന്ന് ഒരു ക്രിട്ടിക്കൽ. അപ്പൊ നിങ്ങൾ എമർജൻസി ആയിട്ട് മരുന്ന് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ് ഇതിലൂടെ കൊടുക്കുന്ന സംഭവം? മരുന്ന് ഓൾറെഡി കാണും, ഡോക്ടർ പറഞ്ഞ ഓർഡർ അനുസരിച്ചുള്ള മരുന്നുകൾ നമ്മൾ അതിനകത്ത് കൊടുക്കും. നമ്മളല്ലാതെ നമുക്കായിട്ട് ഒരു ഇഷ്ടത്തിൽ നമുക്ക് മരുന്ന് കൊടുക്കാൻ പറ്റില്ല, കാരണം അങ്ങനെ ഒരു ഓർഡർ നമുക്ക് നമ്മുടെ ഉണ്ടാവും. പറഞ്ഞ ഡോക്ടർ നമ്മള് പറഞ്ഞു വിളിച്ചു പറഞ്ഞ അല്ല ഡോക്ടർ പറയ ഇന്ന മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞ് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്റ്റോക്ക് ഉണ്ട് മരുന്ന്. വണ്ടിക്ക് അകത്തുള്ള ഇത്രയും സംഭവം. ഈ സ്വിച്ച് കാര്യങ്ങൾ നമ്മള് ഓക്സിജൻ എംപ്റ്റി ആകുമ്പം ഈ റെഡ് ഓക്സിജൻ ഉണ്ടെങ്കിൽ നമുക്ക് ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞിരിക്കും. ഇത് ഓക്സിജൻ ലെവൽ, ഓക്സിജന്റെ ഒരു അളവ് നമുക്ക് കിട്ടുന്നതാണ്. നമുക്ക് ഇതിന്റെ അത് ഒരു സ്വിച്ച് ഉണ്ട്, ആ സ്വിച്ച് നമ്മൾ തെളിയുമ്പോൾ റെഡ് ആണെങ്കിൽ ഓക്സിജൻ തീർന്നിരിക്കുകയാണെന്നുള്ളതാണ്. നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സിമ്പിൾ ഇട്ടേക്കുന്ന. അപ്പൊ ഇതാണ് മെയിൻ സംഭവം എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ അകത്ത് മെയിൻ ആയിട്ടുള്ളതെന്ന് പറയുന്നതാണ്.
സോ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ആംബുലൻസ് ആണ്. സാധാ ആംബുലൻസിൽ നമുക്ക് ഇതൊന്നും കാണാൻ സാധിക്കത്തില്ല. സാധാ ആംബുലൻസില് മാക്സിമം പോയാൽ ഓക്സിജൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇതാണ് അഡ്വാൻസ്ഡ് ലെവൽ ഒരു ആംബുലൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ചേട്ടൻ പറഞ്ഞല്ലോ ഇതെന്ന് പറയുന്നത് നമുക്ക് പിള്ളേർക്ക് കൊടുക്കേണ്ടിയ അതിനെന്ത് ടെക്നിക്കൽ ടൈം എന്തോ ഓക്സിജൻ സപ്ലൈ അല്ലേ? ഓക്സിജൻ നമ്മൾ പേഷ്യന്റ് വെന്റിലേറ്ററിലാണെങ്കിൽ നമ്മൾ ഈ ഒരു മെഷീനാണ് വെന്റിലേറ്റർ. പിള്ളേർ വെന്റിലേറ്റർ ആണെങ്കിൽ ഈ ഒരു മെഷീനും വലിയൊരു വെന്റിലേറ്റർ ആവശ്യം ഉണ്ടെങ്കിൽ ഈ ഒരു വെന്റിലേറ്റർ മെഷീനുമാണ് യൂസ് ചെയ്യാന്ന് പറയാം. സോ ഇത്രയാണ് ഒറ്റ മട്ടത്തിൽ ഇതിന്റെ അകത്ത് കാണാൻ സാധിക്കുന്നത്. വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് ബേസിക് കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് വണ്ടിയുടെ മെയിൻ ആയിട്ട് വരുന്ന ഇന്റീരിയർ കാര്യങ്ങളെല്ലാം എന്ന് പറയുന്നത്. സോ ബ്രോ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ ഇല്ലേ? പിന്നെ സ്പെഷ്യൽ ആയിട്ട് സംഭവം നമുക്ക് വലിയ പെടാം. ഓക്കെ, അത് സംഭവം ഇതാണ് ആ സാധനം. ഇതിന്റെ പേര് സ്കൂപ്പ് എന്നാണ്. ഓക്കെ, ഇത് വളരെ ചുരുക്കമാണ് ഇത് വണ്ടികളിൽ യൂസ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാരെ, അപ്പോൾ റോഡിൽ ആക്സിഡൻ്റ് ആയി കിടക്കുന്നവർ, അവരെ നമുക്ക് തിരിക്കാനും മറിക്കാനും പറ്റാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ, അപ്പോൾ ഹെവി വെയിറ്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഈ സാധനത്തിലാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്. പല പ്രാവശ്യം ഞങ്ങൾക്ക് യൂസ് ചെയ്യേണ്ട വന്നിട്ടുണ്ട് വരുന്ന വഴികൾ ആക്സിഡൻ്റ് ആയിട്ട്. വെറുതെ ആളെ എടുത്തിന് അതിൽ നമ്മൾ കാണിക്കുന്നത് കൂട്ടി പരിചയപ്പെടുത്തിയിട്ട് കിടക്കുന്ന വഴി കിടക്കുന്ന ഒരു പേഷ്യൻ്റെ നമ്മൾ വഴി കിടക്കുന്ന ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ, ഇപ്പോൾ പേഷ്യൻ്റ് ഇവിടെ ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ നമ്മൾ ഈ സാധനം ഇവിടെ കൊണ്ട് വെച്ചതിന് ശേഷം ഇത് രണ്ട് സൈഡും റിമൂവ് ചെയ്തു. ഓ, ഇതിങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാല്ലേ? ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് എടുക്കാം. ഓക്കെ, ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തതിന് ശേഷം ആളെ നമുക്ക് ആദ്യമായിട്ട് കാണുന്ന ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെ മറ്റു വണ്ടികളിലൊന്നും ആ ഒരു സംഭവം കണ്ടിട്ടില്ല. അതാണ് ഞങ്ങൾ ഇത്ര എക്സൈറ്റഡ് ആയിട്ട് നോക്കിയിരുന്ന സംഭവം. എന്താ ഞങ്ങളെല്ലാം ആദ്യമായിട്ട് ഈ ഒരു സാധനം കാണുന്നതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് എല്ലാ വണ്ടികളിലും ഇല്ല അല്ലേ? ബ്രോ, ഇതിന്റെ കൂടെ ഒരു ചുവന്നൊരു ബോർഡും കൂടെ അവിടെ കണ്ടല്ലോ, അതെന്താ? പിന്നെ ആൾക്കാരെ ഷിഫ്റ്റ് ചെയ്യാനാണ്. ഒരുപാട് ബോഡി ഷേക്ക് ആവാതെയും അതുപോലെ അവരെ ബെഡിൽ കിടത്തി നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ള പേഷ്യൻസ് അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഈ ഒരു സാധനം എന്ന് പറയുന്നതാണ് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളത് അല്ലേ? അങ്ങനെ എല്ലാ വണ്ടികളിലും ഒന്നും തന്നെ ഇല്ലല്ലോ. ഇത് ഇല്ല നമുക്കത് ഇത് ഒരുപാട് പ്രാവശ്യം ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഹെവി വെയിറ്റ് 100 കിലോ മേളിലുള്ള ആളെയൊക്കെ ചിലപ്പോൾ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ബെഡ്ഷീറ്റിലോ മറ്റോ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനൊക്കെ ആവാറുണ്ട്. അപ്പൊ ഈ സാധനമാണ് കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇത് വളരെ വിലയുണ്ട് ബ്രോ. ഇത് ഏകദേശം ഒരു 30,000 രൂപയാണ് വിള വരും. 30 രൂപ നമ്മൾ അടിച്ചാൽ ഒരു വന്നപ്പോ തന്നെ യൂസ് ചെയ്യുന്നതാണ് ഇത്. സോ കണ്ടല്ലോ, ഇതൊക്കെയാണ് വൺ ഓഫ് ദ മെയിൻ തിങ് എന്ന് പറയുന്നത് ഒരു ആംബുലൻസിൽ. നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഒരു സംഭവമായിരിക്കും. വേറെ ആരും ഇങ്ങനെ ഇതിനെ പറ്റി ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആദ്യമായിട്ട് കാണുന്ന ഓരോ സംഭവങ്ങളായിരിക്കും ഇതെന്ന് പറയുന്നത്. സോ ഇതൊക്കെയാണ് ഈ ഒരു ആംബുലൻസിൻ്റെ അകത്ത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനത്തെ ആംബുലൻസ് കേരളത്തിൽ അങ്ങനെ അപൂർവമാണ് ഇങ്ങനത്തെ ഒരു ആംബുലൻസും സർവീസും കാര്യങ്ങളെല്ലാം എന്ന് പറയുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു എക്യുപ്മെന്റ്സ് പരിചയപ്പെടുത്താം. എല്ലാ ആംബുലൻസിനും തന്നെ ഇല്ലാത്തൊരു സംഭവമാണ്, അത് നമുക്ക് പരിചയപ്പെടാം. അപ്പം ബ്രോ, ഞാൻ മുമ്പ് നോട്ട് ചെയ്തൊരു കാര്യമാണ് ഇതെന്ന് പറയുന്നത്. ഇതെന്താ സംഭവം? എന്താ ഞാൻ ഓക്സിജൻ സിലിണ്ടർ ആണെന്നാ പറഞ്ഞത്, എന്റെ അറിവ് ശരിയാന്ന് തോന്നുന്നു. അതല്ല സംഭവം? ഓക്സിജൻ സിലിണ്ടർ തന്നെയാണ് ഇത്. നമ്മള് ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, വളരെ ഈസി ആയിട്ട് ഷിഫ്റ്റ് ചെയ്യാനും. അപ്പൊ ഇതിലെ ഓക്സിജൻ നമുക്ക് സപ്ലൈ പോകുന്നത് ഗേജും കാണിക്കുന്നുണ്ടല്ലോ. ആ ഇതിൽ ഇവിടെ ഇതിന്റെ ഗേജും ബാക്കിയുള്ള ഇതും ഈ ഗേജും കാണിക്കും. ഇതിന്റെ ഓക്സിജൻ കയറുന്ന അനുസരിച്ച് ഉള്ളിൽ പ്രഷർ സപ്പോർട്ടും കാണിക്കും. ഓക്കെ ഫൈൻ. ഇത് ഷിഫ്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഇപ്പൊ എമർജൻസി ഒരു കോള് വന്നു, ഓക്സിജൻ കുറവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്യാം. നമുക്ക് രണ്ട് അതിനുവേണ്ടിയാണ് പുറത്ത് സെറ്റ് ചെയ്തേക്കും, പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യാം. ആക്ച്വലി നമുക്ക് ഈ ഒരു സമയത്താണ് ഓക്സിജന്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലായത് അല്ലേ? ഇപ്പൊ നമ്മൾ നേരത്തെ ഒക്കെ കേട്ടിട്ടേ ഉള്ളായിരുന്നു ഓക്സിജൻ ഓക്സിജൻ എന്ന് പറയുന്നത്. പക്ഷെ ഈ ഒരു കോവിഡിന്റെ സമയത്താണ് എന്താണ് ഓക്സിജന്റെ വാല്യൂ എന്ന് നമ്മൾ ലിറ്ററലി മനസ്സിലായി. ഇനി നമുക്ക് വണ്ടിയുടെ ഫ്രണ്ട് പോർഷനിലേക്ക് നമുക്ക് പോകാം. ഇതെന്ന് പറയുന്നത് ഇവിടെയും കുറച്ച് ഒത്തിരി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതെന്താണ് ബേസിക് ആയിട്ട് പറയുന്നത് ബ്രോ? ഇത് ബോർഡിലേക്ക് നമ്മൾ ടോപ്പിൽ ബാർ ലൈറ്റ് വരുന്നില്ല. ഓക്കെ ഫൈൻ. അതിന്റെ സിസ്റ്റം ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബാർ ലൈറ്റ്, അതിന്റെ സൗണ്ട് സിസ്റ്റം എല്ലാം ഇതിനകത്താണ് വരുന്നത്. ഓക്കെ ഫൈൻ. പിന്നെ അതിന്റെ താഴെ അത് തന്നെയാണ്, അത് ഇച്ചിരി സൗണ്ട് കൂടുതലുള്ള ഒരു സാധനം തന്നെയാണ്. ഓക്കെ, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്താണ് നമ്മൾ ഇടുന്ന. എമർജൻസി ക്രിട്ടിക്കൽ ആയിട്ട് അത്ര എമർജൻസി കേസ് ഉണ്ട്, ഈ രണ്ട് അലാറം നമ്മൾ യൂസ് ചെയ്യും. ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിന് പല തരത്തിലുള്ള അലാറം സെറ്റിംഗ്സ് ഇല്ലേ? ലൈക്ക് ഏതാണ് എമർജൻസി? ഇപ്പോൾ എമർജൻസി ഉണ്ടെന്നൊക്കെ അറിയാം, പക്ഷെ നമ്മൾ ഇപ്പൊന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് അറിയില്ല. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനകത്ത് നമ്മൾ ഇപ്പൊ ഞങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഏറ്റവും എമർജൻസി നല്ല സൗണ്ട് സൈറൻ കിട്ടുന്ന എത്ര ലോങ് കിട്ടുന്നു അത്രയുള്ള സൈറൻസ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ ഫൈൻ. ഓക്കെ, അതാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ ഈ സൈറൻ ഇടാതെ ലൈറ്റ് മാത്രം കത്തിക്കൊണ്ട് പോകുന്നില്ല, അതെന്താ ഡിനോട്ട് ചെയ്യുന്നത്? അത് ശരിക്കും പറഞ്ഞാൽ എമർജൻസി അല്ല,
ക്രിട്ടിക്കൽ അല്ലാത്ത കേസുകളുണ്ട്. പക്ഷേ പേഷ്യൻസ് കാണും, അതിന്റെ അകത്ത് പേഷ്യൻസ് കാണും. അപ്പൊ അവര് ചിലപ്പോ പറയാന്ന് വെച്ചാൽ ബേസിക് ആയിട്ട് വെച്ചാൽ അവർക്ക് ട്രാവൽ ചെയ്യാൻ വെച്ചാൽ കാറിലോ മറ്റോ പോകാൻ പറ്റാത്ത സാഹചര്യം ഉള്ളവരുണ്ട്, അവർക്ക് കിടന്ന് തന്നെ പോകേണ്ട സിസ്റ്റം ഉള്ളപ്പോ ആംബുലൻസിനെ ആശ്രയിക്കാറുണ്ട്. അങ്ങനെ വരുന്ന സമയങ്ങളിൽ നമ്മൾ എമർജൻസി സൗണ്ടുകൾ ചെയ്യാറില്ല, പക്ഷെ നമ്മൾ ലൈറ്റുകൾ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഇട്ടാൽ തന്നെ നമുക്ക് ഫ്രണ്ടിൽ പോകുന്ന വണ്ടികൾ സൈഡ് തരുകയും ചെയ്യും, നമുക്ക് ഒരുപാട് ചവിട്ടോ വണ്ടിക്ക് ഒരുപാട് ഇത് വരുന്നില്ല, പേഷ്യൻസ് സേഫ് ആയിരിക്കും. അപ്പൊ ഇത്രയാണ് വണ്ടിയുടെ ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി ഒരു ഇൻഡെപ്ത് നോളജ് ആയിരുന്നു, എന്നെ സംബന്ധിച്ച് വളരെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളെല്ലാവരും ആംബുലൻസ് റോഡിൽ കൂടെ പോകുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് എന്താണ്, ഇതിൻ്റെ അകത്തുള്ള യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് എന്താണ് ഒന്നും ആർക്കും അറിയത്തില്ല. സോ എനിക്കത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ സഹായിച്ചു. നിങ്ങൾ ഇതിൽ പലരും ആദ്യമായിട്ട് കാണുന്ന ഒരു സംഭവമാണ്, എസ്പെഷ്യലി ആ സ്കൂപ്പ് എന്ന് പറയുന്ന ആ ഒരു സംഭവമൊക്കെ അത് പലരും ആദ്യമായിട്ട് കാണുന്ന സംഭവമാണ്. സോ അതിൻ്റെ യൂസും കാര്യങ്ങളും ഒക്കെ എന്തൊക്കെയാണ് ആംബുലൻസിൻ്റെ ആയിട്ട് മെയിനായിട്ട് പറയുകയാണെങ്കിൽ, ഒരു ആംബുലൻസ് എന്താണ് യഥാർത്ഥമായിട്ടുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്നായിരിക്കും ഈ ഒരു വീഡിയോയിലൂടെ ആയിരിക്കും മനസ്സിലാവുക എന്ന് പറയുന്നത്. ഇതിനെല്ലാം നമുക്ക് അവസരം ഉണ്ടാക്കി തന്നത് ഹരിത ആംബുലൻസ് സർവീസ് ആണ്. സോ അവർ പല ജില്ലകളിൽ അവരുടെ സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. എസ്പെഷ്യലി ഈ ഒരു കോവിഡിൻ്റെ സമയത്ത് നമ്മളൊരു ആംബുലൻസ് അവരുടെ ഒരു ഡീറ്റെയിൽസ് നമ്മുടെ ഫോണിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്, എപ്പോഴാണ് നമുക്ക് അത്യാവശ്യം എന്ന് പറയാൻ പറ്റത്തില്ല. സോ നിങ്ങൾ ഈ നമ്പർ സേവ് ചെയ്യുക, അവരുടെ സർവീസ് നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും നമുക്ക് ഇവരുടെ മാത്രമല്ല, എപ്പോഴും നമ്മളൊരു ആംബുലൻസ് നമ്മളെ നമ്പർ ഫോണിൽ സേവ് ചെയ്ത് വെക്കുന്ന എപ്പോഴും നല്ലൊരു കാര്യമാണ്. സോ ഞാൻ എടുത്തു പറയുന്നത് താങ്ക് യു സോ മച്ച്, അവരാണ് നമുക്ക് ഇങ്ങനൊരു അവസരം നമുക്ക് ഉണ്ടാക്കി തന്നിരിക്കുക എന്ന് പറയുന്നത്. അതുപോലെ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുവാണ്. ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയുന്നത്, ഇനി അടുത്ത് വരുന്ന വീഡിയോസ് എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തകരമായിട്ടുള്ളൊരു വീഡിയോസ് ആയിരിക്കും. സോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ആയിരുന്നു, അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത് ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കേണ്ടത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് bye bye.